നമസ്കാരം, മലയാളം എക്സ്പ്രസ് ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്ത് കൊറോണ അഥവാ COVID-19 വൈറസ് ബാധിച്ചവരുടെ എണ്ണം 95,000 ആയി. ഇതുവരെ മരിച്ചവരുടെ എണ്ണം 3,282 ആണ്. ഇതിൽ 3,042 മരണവും ചൈനയിലാണ്. പുതിയതായി 143 പേർ രോഗം സ്ഥിരീകരിക്കുകയും 30 പേർ മരിക്കുകയും ചെയ്തതായി ചൈന ദേശീയ ആരോഗ്യ സമിതി അറിയിച്ചു. ഇതിൽ 29 മരണവും 126 പുതിയ രോഗബാധയും ഹുബേ പ്രവിശ്യയിലാണ്. ചൈനയിൽ രോഗം സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം 80,552 ആയി. അതേസമയം അമേരിക്കയിൽ മരിച്ചവരുടെ എണ്ണം 12 ആയി. വാഷിംഗ്ടണിൽ നിന്നാണ് അവസാന മരണം റിപ്പോർട്ട് ചെയ്തത്. ഇതുവരെ മരിച്ചവരിൽ 11 പേരും ഇവിടെ നിന്നുള്ളവരാണ്. ഒരാൾ കാലിഫോർണിയക്കാരനാണ്. അമേരിക്കയിൽ ഇതുവരെ കൊറോണ സ്ഥിരീകരിച്ചവരുടെ എണ്ണം 129 ആണെന്ന് രോഗനിയന്ത്രണ പ്രതിരോധ കേന്ദ്രം അറിയിക്കുന്നു. ചൈനയ്ക്ക് പുറത്ത് കൂടുതൽ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്ത ദക്ഷിണ കൊറിയയിൽ പുതുതായി 518 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ഇതോടെ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 6,284 ആയി. 42 പേരാണ് ഇതുവരെ ദക്ഷിണ കൊറിയയിൽ കൊറോണ ബാധിച്ച് മരിച്ചതെന്ന് ദക്ഷിണ കൊറിയൻ രോഗനിയന്ത്രണ പ്രതിരോധ കേന്ദ്രം അറിയിച്ചു. ബെൽജിയം തലസ്ഥാനമായ ബ്രസൽസിൽ ഈ മാസം അവസാനം നടക്കാനിരിക്കുന്ന ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടി കൊറോണ വൈറസ് ബാധയുടെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചു. ഇരു രാജ്യങ്ങളിലെ ആരോഗ്യവകുപ്പ് അധികൃതരുടെ നിർദ്ദേശപ്രകാരമാണ് ഉച്ചകോടി മാറ്റിവെച്ചത്. സൗകര്യപ്രദമായ തീയതിയിൽ ഉച്ചകോടി പുനഃക്രമീകരിക്കാൻ തീരുമാനിച്ചതായി ഇന്ത്യൻ വിദേശകാര്യ വക്താവ് രവീഷ് കുമാർ അറിയിച്ചു. എന്നാൽ മോദിയുടെ ബംഗ്ലാദേശ് സന്ദർശനത്തിൽ മാറ്റമൊന്നും ഉണ്ടാവില്ലെന്നും രവീഷ് കുമാർ കൂട്ടിച്ചേർത്തു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ജന്മശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം ബംഗ്ലാദേശ് സന്ദർശിക്കുന്നത്.